ഡോക്ടർ വി ശിവദാസൻ, ഒരു അപകടം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. ഈ നടന്ന അപകടവും അപൂർവങ്ങളിൽ അപൂർവം എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ സംയുക്ത സൈനിക മേധാവിയാണ് ഇപ്പോൾ ഈ രീതിയിൽ മരിക്കുന്നത് എന്നത് രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചിന്തിക്കുകയും ആലോചിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നവരുടെ മുന്നിൽ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ടല്ലോ. എങ്ങനെയാണ് താങ്കൾ ഈ അപകടത്തെ നോക്കിക്കാണുന്നത്? ഒന്ന്, ജനറൽ റാവത്തിൻ്റെ മരണം അത്യന്തം വേദനാകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് CDS, അദ്ദേഹം ഇങ്ങനെയൊരു അപകടത്തിൽപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യൻ സൈന്യത്തിന് നീണ്ടകാലം വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ സമീപനങ്ങളോട് വിമർശനമുള്ളവരൊക്കെ ഉണ്ടാവാം. പക്ഷേ ഈ ദുരന്തം അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ യാത്ര ചെയ്ത ആളുകളുമെല്ലാം വലിയ ഒരു ദുരന്തത്തിൽപ്പെട്ടു, മരണപ്പെട്ടു. ഒരാൾ മാത്രമാണ് ഇപ്പോൾ ആശുപത്രിയിൽ ജീവനോടെ ഇരിക്കുന്നത്. ഈ വേദനാകരമായിട്ടുള്ള സംഭവത്തിൽ ആദ്യമായി ഞാൻ എൻ്റെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ഇത് നമ്മുടെ മുമ്പിൽ ഒരുപാട് ചോദ്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ആ ചോദ്യങ്ങളിലൊന്ന്, ഇവിടെ നേരത്തെ ലാൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സൈന്യത്തിൻ്റെ കയ്യിലുള്ള ഏറ്റവും വൈദഗ്ധ്യമേറിയ ഏറ്റവും മികച്ച ചോപ്പർ എന്ന് പറയുന്നത്, ഹെലികോപ്റ്റർ എന്ന് പറയുന്നത് ഇത്തരത്തിലാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് നാം സൈന്യത്തിൻ്റെ നീക്കങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാവും എന്ന് കരുതാനാവുക എന്നുള്ളൊരു ചോദ്യം വരികയാണ്. ഒരു ഹെലികോപ്റ്റർ VVIP കളുമായി പറന്നുയരുമ്പോൾ തീർച്ചയായും നടത്തിടുന്ന എൻജിൻ സാങ്കേതിക പരിശോധനകൾ നടത്തിയിട്ടില്ലേ എന്നടക്കമുള്ള ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. കാലാവസ്ഥ സംബന്ധിച്ച് കാലാവസ്ഥ അനുയോജ്യമല്ലെങ്കിൽ എങ്ങനെയാണ് അതിന് പറക്കാൻ കഴിഞ്ഞത്, അനുമതി കൊടുത്തത് എന്നുള്ള ചോദ്യം ഉയരുന്നു. പിന്നെ സ്വാഭാവികമായി VVIP കളെ ആയി സഞ്ചരിക്കുന്ന ഹെലികോപ്റ്ററുകളുടെ പൈലറ്റുമാരെന്നൊക്കെ പറയുന്നത് വളരെയേറെ പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളായിരിക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവമുണ്ടായത് വലിയ പരിശോധന അർഹിക്കുന്ന ഒരു വിഷയമാണ്. ഇതിനു മുമ്പും സമാനമായിട്ടുള്ള അപകടം ഉണ്ടായിട്ടുണ്ടെന്നും ഇത്തരത്തിലൊരു അപകടത്തിൽ നിന്ന് നമ്മുടെ മേജർ റാവത്ത് അദ്ദേഹം തന്നെ തലനാരിഴക്കാണ് മുൻപ് രക്ഷപ്പെട്ടത് എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഇന്ന് വരികയുണ്ടായിട്ടുണ്ട്. അപ്പം ഇത് ഒരു പരിശോധന അർഹിക്കുന്ന ഒരു വിഷയമാണ്. ആ പരിശോധന എയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തര സ്വഭാവത്തോടുകൂടി നടപ്പിലാക്കപ്പെടുക എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സൈന്യത്തെക്കുറിച്ച്, നമ്മുടെ സൈന്യത്തിൻ്റെ ശേഷിയെക്കുറിച്ച് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് വാർത്തകളൊക്കെയുണ്ട്. അത് പൊതുവിൽ നമ്മുടെ സൈനികരുടെയും രാജ്യത്തിൻ്റെ തന്നെ സുരക്ഷിതത്വത്തെയും എല്ലാം ആലോചിക്കുന്ന ആളുകളുടെ മുമ്പിൽ വലിയ വേദന സമ്മാനിക്കുന്നതാണ്. നാഗാലാൻഡിൽ നമ്മുടെ സൈന്യത്തിന് കിട്ടിയിട്ടുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ട് എന്ന അടിസ്ഥാനത്തിൽ പാവപ്പെട്ട മനുഷ്യരെ, സിവിലിയന്മാരെ വെടിവെച്ചു എന്ന വാർത്ത നാം ഈ 2 ദിവസം മുമ്പല്ലേ നമ്മൾ വായിക്കുകയും അതിനെതിരായി നാട്ടിൽ വലിയ പ്രക്ഷോഭം ഉയരുകയും ചെയ്തിട്ടുള്ളത്. പണിസ്ഥലത്ത് നിന്ന് ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന പാവപ്പെട്ട മനുഷ്യരെ ഇൻ്റലിജൻസ് വിവരം തെറ്റായി അവർ ഭീകരരാണ് എന്ന് ഇൻ്റലിജൻസ് വിവരം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വെടിവെച്ചു കൊല്ലുക, തിരികെ യാതൊരു പ്രതികരണവും ഇല്ലാതിരുന്നിട്ടും തുടർച്ചയായി ആ വാഹനത്തിലിരിക്കുന്ന നിരായുധരായിട്ടുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് നേരെ വെടിയുതിർക്കുക, സൈന്യമാണ് ചെയ്തത്. ഇന്ത്യൻ ആർമിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ള കൊടിയ ക്രൂരതയിലൊന്നായിട്ടത് അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. സൈന്യത്തിൻ്റെ പാളിച്ചകൾ നമ്മുടെ നേരത്തെ ഉണ്ടായിട്ടുള്ള സൈനിക ക്യാമ്പുകളുടെ അക്രമവുമായി ബന്ധപ്പെട്ട് നാം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അവിടെ പത്താൻകോട്ടിലെ സൈനിക കേന്ദ്രത്തിൽ ഭീകരർ നുഴഞ്ഞു കയറുകയും അവിടെ അവർ നടത്തിയിട്ടുള്ള അക്രമത്തിൽ 6 സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടായിട്ടുള്ള സംഭവം. അപ്പോൾ അത് കാണിക്കുന്ന എന്താണ്? വലിയ സുരക്ഷാ വീഴ്ച സൈനിക കേന്ദ്രത്തിലുണ്ടാവുന്നു, ഭീകരർക്ക് അവിടെ നുഴഞ്ഞു കയറാൻ പറ്റുന്നു, അതിക്രമിച്ച് അവിടെ ആളുകളെ കൊല്ലാൻ പറ്റുന്നു. ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ മുമ്പിലേക്ക് വന്നു. ഇൻ്റലിജൻസ് വിങ്ങിൻ്റെ പരാജയം എവിടെ ഉണ്ടാവുകയാണ്? തെറ്റായ ഇൻ്റലിജൻസ് വിങ്ങിൻ്റെ
വിവരത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിരായുധരായ സാധുജനങ്ങളെ വെടിവെച്ചു കൊല്ലുന്നു. ഇതൊക്കെ നമ്മൾ ഇതൊക്കെയായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടുന്ന സംഭവങ്ങളായി നിൽക്കുകയാണ്. അതിനൊപ്പം നമ്മുടെ സൈന്യം തന്നെ, നമ്മുടെ സൈന്യം മണിപ്പൂരിലും ആസാമിലും എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമ്മൾ നോക്കുന്ന നല്ലതാണ്. പോലീസും സൈന്യവും തമ്മിൽ വെടിവെപ്പുണ്ടാകുന്നു, ആളുകൾ മരിക്കുന്നു, സംസ്ഥാനങ്ങളിൽ കലാപം ഉണ്ടാകുന്നു. രണ്ട് സംസ്ഥാനത്തിൻ്റെ അതിർത്തിയിൽ നിന്ന് ആ സംസ്ഥാനത്തിലെ പോലീസും നമ്മുടെ ആർമിയിലെ സൈനികരുമായിട്ട് വെടിവെപ്പുണ്ടാവുകയും ആളുകൾ പടഞ്ഞു മരിക്കുകയും ചെയ്യാന്ന് പറഞ്ഞാൽ എത്രമാത്രം വലിയ ദുരന്തമാണ് നമ്മുടെ രാജ്യം അഭിമുഖീകരിച്ചിരിക്കുന്നത്. നാം നേരത്തെ രാജ്യാതിർത്തികളിൽ സൈന്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളെക്കുറിച്ചാണ് പറയാറും കേൾക്കാറും. പക്ഷേ രണ്ട് സംസ്ഥാനത്തിലെ പോലീസും മറ്റൊരു സ്ഥലത്ത് നിൽക്കുന്ന പട്ടാളവും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളെക്കുറിച്ച് വരികയാണ്. അപ്പോൾ ഇതെങ്ങോട്ടാണ് രാജ്യത്തിൻ്റെ പോക്ക്? ഇങ്ങനെയുള്ള കുറേ ഏറെ ചോദ്യങ്ങൾ ഞാൻ ഡോക്ടർ ശിവദാസൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. താങ്കൾ ഒരുപക്ഷെ രാജ്യത്തിൻ്റെ നിയമനിർമ്മാണ സഭയിൽ, പരമമായ സഭയിൽ നിന്നൊക്കെ ഉത്തരം കിട്ടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ആകണം ഈ പറഞ്ഞത്. രാജ്യവും അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്.